ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. രമേശ് സുരേഷിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാല് ഒരു ക്രാഫ്റ്റ് വർക്കാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ നാളായിട്ട് നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ. അപ്പൊ ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വെച്ചാല് വളരെ ചുരുക്കം ചെലവിൽ നമുക്ക് എങ്ങനെ വീട്ടിൽ അല്ലെങ്കിൽ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം ഞങ്ങൾ പറയാം. കാണുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഇപ്പോൾ മിനിമം 3 മിനിറ്റെങ്കിലും എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിരുന്ന ആളെ പരിചയപ്പെടാം. ഇദ്ദേഹമാണ് നമുക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ പേര് ജീന എന്നാണ്. വീഡിയോയിലേക്ക് ഇന്നെന്താ ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യം നമുക്ക് നോക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എക്സ്പ്ലോഷൻ ബോക്സ് ആണ്. എക്സ്പ്ലോഷൻ ബോക്സ് എന്ന് പറയാറുണ്ട്, സ്ക്രാപ്പ് ബോക്സ് എന്ന് പറയാറുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് വളരെയധികം സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ വേണം എന്നുള്ള ആദ്യം നോക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കടയിൽ നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തേക്കുന്ന 2 ചാർട്ടാണ്. 2 ബ്ലാക്കും റെഡും 2 കളറുള്ള ചാർട്ട്, പിന്നെ ഒരു സ്കെയില്, ഒരു സിസറ്, ഒരു പെൻസിൽ, ഇത് കോമ്പസ് ആണ്, ഇത് കോമ്പസ്, പിന്നെ ഒരു ഫെവിക്കോളാണ് എടുക്കുന്നത്. ഇത്രയും കാര്യം വെച്ചിട്ടാണ് ഞാനിവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് എക്സ്പ്ലോഷൻ ബോക്സ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പ്ലോഷൻ ബോക്സ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ കറുത്ത ചാർട്ട് എടുത്തിട്ടുണ്ട്. കറുത്ത ചാർട്ടിലാണ് നമ്മൾ ഫസ്റ്റ് ലെയർ ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് ലെയർ നമ്മളിപ്പോൾ 3 ലെയർ വെച്ചിട്ടുള്ള എക്സ്പ്ലോഷൻ ബോക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിറച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ ബ്ലാക്ക് കളറുള്ള ചാർട്ടിനകത്ത് നമുക്ക് വേണ്ട ഫസ്റ്റ് ലെയർ ഉണ്ടാക്കാനുള്ള അളവാണ് വേണ്ട. അളവെന്ന് പറയുമ്പോൾ നമ്മൾ 30x30 ആണ് എടുക്കുന്നത്. 30x30 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിതിൽ 10ഉം 20ഉം വെച്ചിട്ട് ഫസ്റ്റ് അടയാളപ്പെടുത്തിയിട്ട് നമ്മളിത് ആദ്യം 30x30 ഇതിൽ ഫസ്റ്റ് ലെയർ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മളിപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.